പൊതുമേഖലാ വ്യവസായ സ്ഥാപനമായ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡ് നിർമ്മിച്ച ഇലക്ട്രിക് ഓട്ടോ നീംജി നേപ്പാളിലേക്ക് കയറ്റുമതി ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ 33 യൂണിറ്റാണ് നേപ്പാളിലേക്ക് കയറ്റി അയക്കുന്നത്. ഒരു തവണ ചാർജ് ചെയ്താൽ 100 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഈ വെഹിക്കിൾ നയം അനുസരിച്ച് പൊതുമേഖലാ സ്ഥാപനമായ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡാണ് നീംജി നിർമ്മിച്ച് വിപണിയിലിറക്കിയത്. ഡ്രൈവർക്കും 3 യാത്രക്കാർക്കും സഞ്ചരിക്കാവുന്ന കേരള നീംജി കാഴ്ചയിൽ സാധാരണ ഓട്ടോ പോലെ തന്നെയാണ്. എന്നാൽ സാധാരണ ഓട്ടോയിൽ 1 കിലോമീറ്റർ പിന്നിടാൻ 2 രൂപ ചെലവാകുമ്പോൾ ഈ ഓട്ടോയുടെ ചെലവ് വെറും 50 പൈസ മാത്രം. മെയിൻ്റനൻസ് ചെലവും കുറവ്. ഏകദേശം 4 മണിക്കൂർ കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ ബാറ്ററി ചാർജ് ചെയ്യാം. ഗാർഹിക വൈദ്യുതി നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം ഈ ഓട്ടോ നിർമ്മാണത്തിന് യോഗ്യത നേടുന്നത് എന്നത് ഏവർക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കോവിഡ് വ്യാപനം പരിഗണിച്ച് സുരക്ഷ ഉറപ്പാക്കാൻ ഡ്രൈവറെയും യാത്രക്കാരെയും തമ്മിൽ വേർതിരിക്കാനുള്ള സംവിധാനമടക്കം നീംജിയിൽ ഒരുക്കിയിട്ടുണ്ട്. നേപ്പാളിന് പുറമെ ശ്രീലങ്ക, ബംഗ്ലാദേശ് തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നതിനുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. കേരളത്തിലെ വിവിധ ഡീലർമാർക്ക് പുറമെ തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ, ആന്ധ്ര, പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിലും നീംജിക്ക് വിതരണക്കാർ തയ്യാറാവുകയാണ്. ന്യൂസ് ഡെസ്ക്, കലാകൗമുദി.